അസ്സലാമലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റാപ്പാണ്. അതിനു മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നതാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതേപോലെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. അപ്പോഴാണ് ഞാൻ ഇടുന്ന ഓരോരോ വീഡിയോ നിങ്ങൾക്ക് റീച്ച് ആവും. അതിനു വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 കപ്പ് മൈദയും 1 കപ്പ് ഗോതമ്പാണ് ഇടുന്നത്. മിൽക്ക് പൗഡർ, 1 ടേബിൾ സ്പൂൺ ഗീ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഇതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുറച്ചായിട്ട് മാവ് നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. ഇതുപോലെ മാവ് തയ്യാറാക്കി എടുക്കാം. അത് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മേലെ ലൈറ്റായിട്ട് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. മാവിപ്പം ഇവിടെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനെ ഇനി നമ്മൾ ചപ്പാത്തിൻ്റെ ബോൾ പോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എടുത്തതിന് ശേഷം നന്നായി പരത്തി ഇതേപോലെ ആക്കി വെക്കണം. അടുത്തതായി ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് ചുട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കേണ്ടത്. ബേസ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ 1/2 kg ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ധനിയ പൗഡർ, 1/2 ടീസ്പൂൺ പെപ്പർ, 1/2 ടീസ്പൂൺ ജീരക പൗഡർ, 1 ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾക്കത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം ഈ ചിക്കനൊക്കെ അതിൽ ഇട്ട് അത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു വലിയ സൈസ് ഓണിയനും അതിലേക്ക് ബെൽ പെപ്പേഴ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഒരു 5 മിനിറ്റ്. അത് നന്നായി ഒരു 15 മിനിറ്റ് നന്നായി കുക്ക് ചെയ്യണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ ചിക്കൻ റാപ്പ് തയ്യാറാക്കി എടുക്കാം. മിനിറ്റ് ചുട്ടെടുക്കാം. ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
താങ്ക് യു.